ഹലോ ഗൈസ്, നമസ്കാരം. സോ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വിക്രം എന്ന് പറയുന്ന സിനിമയെ കുറിച്ചിട്ടാണ്. ആക്ച്വലി വളരെയേറെ എക്സൈറ്റഡ് എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് കമൽഹാസൻ നായകനാവുന്ന ലോകേഷ് കനകരാജ് ഡയറക്ട് ചെയ്യുന്ന മൂവിയായിട്ടുള്ള വിക്രം. സോ ഈ ഒരു മൂവി എന്ന് പറഞ്ഞാൽ വളരെ പ്രത്യേകതയുണ്ട്. അതായത് ഈ പടം 1986 ഇതേ പേരിൽ തന്നെ കമൽഹാസൻ തന്നെ അഭിനയിച്ച ഒരു സിനിമയായിരുന്നു വിക്രം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സിനിമയുടെ കണ്ടിന്യൂഷൻ ആണ് ഈ പാർട്ട്, അല്ലെങ്കിൽ അതിന്റെ അത് റീമേക്ക് ചെയ്തതാണ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കിംവദന്തികൾ നമ്മുടെ ചുറ്റുപാടും ഉണ്ട്. ബട്ട് ഇതൊന്നും അല്ല സത്യം എന്നുള്ളത് തന്നെയാണ്. സോ ലോകേഷ് കനകരാജ് അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ആ ഒരു സിനിമയിൽ നിന്നുള്ള എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ അവർ ഈ സിനിമയിൽ തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. അത് കേൾക്കാത്തവരുണ്ട്, നമ്മളത് കേൾപ്പിച്ച് തരുന്നതായിരിക്കും. ആ പഴയ ഓഡിയോ അത് പുതിയതാക്കി റിമിക്സ് ചെയ്ത് അവർ ചെയ്തിട്ടുണ്ട്, അത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു കുറച്ച് സാമ്യതകൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ, ആ പേരിലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുള്ള സാമ്യതകൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ദിസ് ഈസ് എൻറ്റയർലി ഡിഫറെന്റ് മൂവി. അപ്പോ ഇന്നിപ്പോ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ന് വെച്ചാൽ, ലോകേഷ് കനകരാജ് അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂല് ഈ ഒരു സിനിമയെ കുറിച്ചുള്ള ഒരു സ്റ്റോറി ലൈൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വലിയൊരു ഇന്റർവ്യൂ ആണ്, 46 മിനിറ്റ്സ് ഉള്ള. പക്ഷെ അതിനകത്തൊരു ഒരു 2.5 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ചെറിയൊരു പോർഷനിൽ ഇതിന്റെ ഒരു സ്റ്റോറി ലൈൻ അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ഇങ്ങനത്തെ ഒരു സ്റ്റോറി ആയിരിക്കും എന്നുള്ള കാര്യം. സോ നമ്മളിപ്പോ നോക്കാൻ പോകുന്നത് ആ ഒരു സ്റ്റോറി ലൈനെ കുറിച്ച്, അത് എന്താ പറയുന്നത് നമ്മളിപ്പോ നോക്കാൻ പോകുന്നത്. സോ നമുക്ക് ആ വീടൊന്ന് കണ്ടു നോക്കാം. ஈஸியா வந்து ஒரு சிங்கத்தை வந்து கடந்து எடுத்துக்கிட்டு சர்க்கஸ் பெட்ரோல் வராங்க. அதுக்கு ஒரு ஸ்டெடி உத்தேசம். அவங்க ஒரு 6 மாசத்துக்கு ஒரு வருஷம் வந்து காட்டிலே இருந்து நிறைய சிங்க இருக்கு. அது எந்த சிங்க வந்து அந்த டெரிட்டரி ஹோல் பண்ணுது சிங்கோ, அதாவது ராஜா சிங்க கண்டுபிடிக்கிறதுக்கு ஒரு டைம் வருது. அது வந்து அதோட பெஸ்ட் ஃபேஸ் ஆஃப் டைம் இருக்கு. அதாவது நம்ம ஆங்கிலியன் சொல்ற மாதிரி ஒரு பாயிண்ட் இருக்கிற ஒரு சிங்கம் அதை கண்டுபிடிச்சி அதான் ராஜா தெரிஞ்சு தான் அதை எடுக்கிறாங்க சர்க்கஸ் கூப்பிட்டுருவாங்க. இப்போ எப்படி தெரியலன்னா படிச்சது முன்னாடி அந்த சிங்கத்தை எடுத்து போயிட்டு அது ஈஸியாக டேபிள் ஆகும் ஸ்டார்டிங்கில். அந்த ப்ராசஸ் நல்லா படிக்கும் போதே அது வீடியோ பார்க்கும்போது அவ்வளோ அது போய் அதை ஃப்ரெண்ட்ஸில் இல்லாமல் காட்டில் இருந்தாமல் ஒரு மாதிரி தனியாகவே உள்ளது. கொஞ்ச நாள் கழிச்சு பசிக்க ஆரம்பிச்சுன்னா சாப்பிட ஆரம்பிச்சுன்னா அது பொறுமையாக ப்ராக்டிஸ் பண்ணி அதை டேம் ஆகி அதில் எடுத்து வந்துருக்கு. ஒரு 6 மாதத்தில் என்றைக்கு மக்கள் கைத்துக்கிறாங்களோ அந்த கைத்துக்கிற சிங்கம் வாங்க ஆரம்பிச்சிருந்து திருப்பி அதை அந்த சேரி டைம் போயிடுது, காட்டில் அதுக்கு கிடைச்சாங்க சேரி வீடு போயிடுது. ஸோ அதனால என்ன பண்ணுன்னா மக்கள் சேர் பண்ணும்போது அது இன்ஃபேக்ட் அந்த சினிமா நடந்துலாம் போகும்போது அது அது ஆடியன்ஸோட கை திட்டுற மாதிரி நடக்குதுலாம் சொல்கிறாங்க அந்த வீடியோவில். ஸோ அப்படி டேம் ஆகிடும். ஒரு மாதிரி மேலே சினிமா வந்து ஒரு சர்க்கஸ் ஷோ நடக்கலை, வேறு ஊருக்கு போகிறதுக்கு லாஜிஸ்டிக்ஸில் ஒரு மாதம் 2 மாதம் டைம் ஆகுது அப்படின்னா சாப்பிடாமலாம் இருக்கும், மக்களோட கை திட்டு கேட்காம அதுக்கு வந்து பழகிக்கணும். ஸோ அப்போ அது என்ன ஆகுதுன்னா பீக் டைம்லாம் அச்சீவ் பண்ணிவிடுது. ஒரு 2-3 வருஷத்தில் அது கிங் அப்படிங்கிற கிங்கிற மாதிரி எந்த இடத்துக்கு போகிறோமோ அந்த இடத்துல ராஜா மாதிரி. ஸோ இது எப்படியே போயிட்டு இருக்கு அப்படின்னா என்ன இருந்தாலும் வயசான இருக்கும் சிங்கத்துக்கு அந்த வேலை இல்லை. ஸோ வேற மற்ற விலங்குகள் எல்லாம் பண்ணுற மாதிரி சிங்கத்தை என்ன பண்ணுறது ஒன்றும் பண்ண முடியாது. ஸோ எந்த காலத்தில் இருந்தாலும் அந்த காலம் திரும்பி கொண்டு வந்துருவோம். திரும்பி கொண்டு வந்துட்டோம் அதுக்கு வேலையாளர் குடும்பம்லாம் வளர்ந்து நேரத்துக்கு சாப்பாடு அதுக்கு பழகிடுவோம், கை தட்டு நேரத்துக்கு சாப்பாடு இதெல்லாம். இப்போ அதெல்லாம் எதுவுமே இல்லைன்னா அது எதுவுமே சாப்பிடாம லைஃப் முடிச்சுக்கலாம் வாங்கிக்கலாம் அது படத்துக்கு நம்ம ரிம்பெல்லாம் தெரிஞ்ச சிங்கரை வந்து காட்டுவாங்க அந்த மாதிரி இருக்கும். ஸோ அப்படி அதோட லாஸ்ட் டைம் படத்துக்கு சிங்கர் இருந்தது இது அடிச்சு சாப்பிட்டா நல்லா இருந்துச்சு நம்ம நிறைய நம்பிக்கை ஆகிடுச்சுன்னு சொல்லி படத்துக்கு நிறைய சிந்து போடுது அப்படின்னா அதை எதிர்த்து பார்க்குற விதமே வந்து ஒரு கதை சொல்லுவோம். பார்க்குற விதமே நான் வந்து சாப்பாடு வேணாலும் விளையாடுறேன் அதுக்கு நீ என்னை சாப்பிடிக்கலாம் உங்களை வயசானாலும் நான் செய்யணும் அப்படின்னு சொல்லலாம். ஸோ அந்த வீட்டில் தான் எனக்கு கதை பண்ணிக்கலாம்னு சொல்லி ഞാൻ ചെയ്തേക്കുന്ന പടത്തിലെ ക്യാരക്ടർ വാട്ട് ഈസ് കമൽ സാർ ഈസ് ഡൂയിങ് ഇൻ ദിസ് ഫിലിം എന്ന് ഇതിലും മികച്ചതായിട്ട് പറയാൻ വേറൊരു ഡയറക്ടർക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. അമേസിങ് അല്ലേ? ഒരു സിംഹത്തിന്റെ ഒരു കഥ വെച്ചിട്ട് സ്റ്റിൽ ഗൂസ് ബംസ് പോയിട്ടില്ല. എന്റെ മോനെ ക്ലൈമാക്സിൽ അത് എത്ര മനസ്സിലായെന്നറിയില്ല. അതായത് സിംഹത്തെ പിടിച്ചോണ്ട് ഒരു സർക്കസിലേക്ക് സിംഹത്തെ പിടിച്ചോണ്ട് വന്നതിന് ശേഷം അത് വയസ്സൊക്കെ കാട്ടിക്കൊണ്ടുവന്ന് വിട്ടിട്ട് അത് ഇനി ഭക്ഷണം തന്നെ തേടി തിന്നാനൊന്നും പറ്റില്ല, അതുകൊണ്ട് ഇനി ജീവിതം അവസാനിപ്പിച്ചേക്കാം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ കണ്ണി കണ്ട കുറുക്കന്മാര് മറ്റേ കഴുതപ്പുലിയൊക്കെ വന്നിട്ട് ഇരുന്ന പിന്നെ ഇവനെ അങ്ങ് തട്ടിയേക്കാം എന്ന് വിചാരിക്കുമ്പോൾ ആ സിംഹം എഴുന്നേറ്റ് നിന്നിട്ട് അവന്റെ കണ്ണിലുള്ള നോട്ടത്തിൽ അത് അവന്റെ ആ ഒരു നോട്ടത്തിലുണ്ടായ അവന്റെ പറയാനുള്ളതൊക്കെ എന്നാണ് പറയുന്നത്. പുള്ളി ഞാൻ വിശക്കുന്നില്ല, മീൻസ് എനിക്ക് ഇനി ഭക്ഷണം വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വേട്ടാടേണ്ടത് എന്ന് വെച്ചാൽ എന്നെ ഇങ്ങോട്ട് തിന്നാൻ വരണ്ട, കാരണം ഞാൻ ഇപ്പോഴും സിംഹമാണ് എന്ന് പറയുന്നവരുണ്ടല്ലോ.
മോനെ പൊളി പൊളി പൊളി, ഒരു രക്ഷയില്ല. അപ്പൊ ഇതാണ് മക്കളെ ഇന്നത്തെ നമ്മളുടെ റിയാക്ഷൻ വീഡിയോ. ഈ ഒരു സാധനം അത് അത്യാവശ്യം നാളെയാണ് റിലീസ്, നാളെ വൈകുന്നേരം 6 മണിയുടെ ഷോ ആണ് എനിക്ക് കിട്ടിയത്, ഞാൻ അതിനാണ് പോകുന്നത്. സോ ഡെഫിനറ്റ്ലി ഡോണ്ട് മിസ് ദിസ് മൂവി ഇൻ ദ തിയേറ്റേഴ്സ് എന്നാണ് എനിക്ക് ഇപ്പൊ പറയാനുള്ളത്. ബാക്കി അഭിപ്രായം നാളെ റിവ്യൂ ഇടുമ്പോൾ പറയാം. കാരണം ഈ ഒരു സ്റ്റോറി ലൈൻ കേട്ടിട്ട് ഇത് കാണാതിരിക്കുന്നത് അത്ര മോശമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു രക്ഷയില്ല, ഭയങ്കര ഒരു നല്ല അടിപൊളിയായിട്ട് ആ ഒരു സ്റ്റോറി ലൈൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയിട്ട് മാക്സിമം വിക്രം ഇപ്പൊ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ബാക്കി നമുക്ക് നാളെ ഇതിന്റെ റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.